എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഈ ചോദ്യത്തിനുള്ള മറുപടി ആയിരിക്കാം ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതലായി പറഞ്ഞിട്ടുള്ള കള്ളം. കാരണം ചിലപ്പോഴൊക്കെ നമ്മൾ അത്രയ്ക്കും സന്തോഷത്തിലല്ലെങ്കിൽ കൂടെ സുഖം എന്ന് തിരിച്ച് മറുപടി പറയാറുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് വിഷാദ രോഗം അല്ലെങ്കിൽ ഡിപ്രഷനെ പറ്റിയിട്ടാണ്. നമുക്ക് ആദ്യമായി കുറച്ച് റീസൺസ് ഒക്കെ നോക്കാം. ഇതിൻ്റെ റീസൺസ് എന്ന് പറയുന്നത് എല്ലാവർക്കും സങ്കടവും സന്തോഷവും വേറെ വേറെ രീതിയിലാണ്. അതുകൊണ്ട് തന്നെ റീസൺസും ഓരോ ആൾക്കാരെ അനുസരിച്ചിട്ട് മാറിക്കൊണ്ടേയിരിക്കും. എങ്കിലും കുറച്ച് മെയിനായിട്ടുള്ള റീസൺ ഞാൻ ഈ വീഡിയോയിൽ പറയാം. ഒന്നാമത്തെ റീസൺ എന്ന് പറയുന്നത് ജീവിതത്തിൽ പെട്ടെന്നുണ്ടാകുന്ന പ്രതിസന്ധി. നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു മനോഹരമായ യാത്രയാണ്. പെട്ടെന്നാണ് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ ജീവിതത്തിൽ ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് ഒരു പ്രതിസന്ധി വരുന്നത്. ഇപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് COVID-19 എന്ന മഹാമാരിയും ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഞാനൊരു പ്രവാസി ആയതുകൊണ്ട് തന്നെ എനിക്കറിയാം ഒരുപാട് പേർക്ക് ജോലി നഷ്ടമായിട്ടുണ്ട്. നാട്ടിലാണെങ്കിലും ഇതുപോലൊക്കെ തന്നെയാണ്, ഇതേ പ്രതിസന്ധി തന്നെയാണ് പലരും നേരിടുന്നത്. അങ്ങനെ വളരെ വലിയൊരു വിഷമഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൽ ബന്ധപ്പെട്ട് ഞാൻ ഒരു കഥ നിങ്ങൾക്ക് പറയാം. അതായത് ഒരിക്കൽ ഒരു രാജാവ് ഒരു പണ്ഡിതനെ വിളിച്ചു. എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു, എനിക്ക് സന്തോഷമുള്ളപ്പോൾ അധികമായി ഞാൻ സന്തോഷിക്കാനും പാടില്ല, വിഷമമുള്ളപ്പോൾ ഞാൻ അധികമായിട്ട് വിഷമിക്കാനും പാടില്ല. ഇങ്ങനെ എനിക്ക് തോന്നണമെങ്കിൽ നീ എനിക്ക് അതിനായിട്ടൊരു വാക്യം എഴുതി തരണമെന്ന് പറഞ്ഞു. അദ്ദേഹം ഇപ്രകാരം എഴുതി: ഈ സമയവും കടന്നുപോകും. നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്ന ഈ പ്രതിസന്ധി എത്രയും പെട്ടെന്ന് തന്നെ മാറുന്നതാണ് എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ നമുക്ക് നമ്മുടെ ജീവിതം ജീവിച്ചു തീർക്കാം. ഒട്ടും തന്നെ കൂടുതലായി ചിന്തിച്ച് വിഷമപ്പെടേണ്ട. അടുത്ത റീസൺ, അതായത് നമ്മളുടെ എക്സ്പെക്റ്റേഷൻ ബ്രേക്ക് ചെയ്യുക അല്ലെങ്കിൽ പരാജയം. അതായത് നമ്മൾ എന്തെങ്കിലും ഗോൾ സെറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കും. പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ പരീക്ഷയ്ക്ക് ഒരുപാട് മാർക്ക് വാങ്ങണമെന്നാവും, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ജോലി നേടണമെന്നാവും. ജോലി ചെയ്യുന്നവർക്ക് എന്തെങ്കിലും ടാർഗറ്റ് അച്ചീവ് ചെയ്യാനുണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഗോൾ സെറ്റ് ചെയ്തിട്ട് നമുക്കത് പെട്ടെന്ന് അച്ചീവ് ചെയ്യാൻ പറ്റാണ്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ വേഗം നമുക്ക് സങ്കടം ഉണ്ടാവും. കാരണം നമ്മൾക്ക് എപ്പോഴും അറിയാം വിജയത്തേക്കാൾ കൂടുതൽ പരാജയമാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവങ്ങൾ തരുന്നതെന്നൊക്കെ അറിയാമെങ്കിലും പെട്ടെന്നൊരു പരാജയം വരുന്ന സമയത്ത് അത് ഫേസ് ചെയ്യാൻ നമുക്ക് എന്ത് ചെയ്യണമെന്ന് പറ്റാണ്ട് നമ്മളിങ്ങനെ സ്റ്റക്കായി പോവുകയും ഒരുപാട് വിഷമഘട്ടത്തിലേക്ക് ഇത് കൊണ്ടു ചെന്നെത്തിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് പരാജയം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിക്കുക. നമ്മൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യും, വീണ്ടും പരിശ്രമിക്കും. ഇത് നമ്മളെ കൂടുതൽ മോട്ടിവേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ്. അതുപോലെ തന്നെ പരാജയങ്ങളാണ് നമ്മളെ കൂടുതൽ കരുത്തുള്ള മനുഷ്യനാക്കി തീർക്കുന്നത് എന്ന വിശ്വാസത്തോടു കൂടി വീണ്ടും ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അടുത്തതായി പ്രണയ പരാജയം. ആദ്യം തന്നെ നമുക്ക് ഈ ക്ലിപ്പ് ഒന്ന് കാണാം. I think that's also one thing I learned from my past relationship, to not be entirely dependent on one person, because when that's gone, then what? Then happiness is gone. So you can't allow somebody else to be the driving force of your happiness. ഈ ക്ലിപ്പ് നമ്മൾ കണ്ടിട്ടുള്ളത് ദീപിക പദുക്കോണെയാണ്. അതായത് പണവും പ്രശസ്തിയുമുള്ള ദീപിക പദുക്കോണും ഈ ഒരു വിഷാദ രോഗം എന്നുള്ളൊരു ഘട്ടം തരണം ചെയ്ത് വന്നിട്ടുള്ള ആളാണ്. കാരണം എന്ന് പറയുന്നത് ദീപികയ്ക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം ലവ് ഫെയിലിയർ തന്നെയാണ്. ദീപിക ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ് നമ്മളിപ്പോൾ കണ്ടത്. അതായത് സാധാരണക്കാരനെന്നോ സെലിബ്രേറ്റ് എന്നോ ഒന്നുമില്ല ലവ് ഫെയിലിയറിന്. അതുമാത്രമല്ല, നമ്മൾ മാത്രമല്ല, ഇപ്പോൾ ലവ് ഫെയിലിയർ ആയിട്ടിരിക്കുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മാത്രമല്ല ഈ ഒരു പ്രശ്നത്തിലൂടെ പോയിക്കൊണ്ടിരുന്നിട്ടുള്ളത്. അതിനൊരു ഉദാഹരണമാണ് ദീപിക. ഇനിയും ഒരുപാട് പേര് പോകാനുണ്ട്. കാരണം സ്നേഹമാണ് അഖിലസാര മൊഴിയിൽ എന്ന് പറയുമ്പോൾ പ്രണയം ഇനിയും വരാനിരിക്കുന്നതാണ്. ഇനിയും കുറേ പേര് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ പോകും. അങ്ങനെ പോകാണ്ടിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം സ്നേഹത്തിൻ്റെ പേരിൽ ഒരാളെയും ചതിക്കാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് മറ്റൊരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല കാര്യം തന്നെയാണത്. പക്ഷെ അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. എങ്കിലും ഉണ്ടാവുമല്ലോ, നമ്മൾ ഈ ലോകത്ത് തന്നെയല്ലേ ജീവിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഫെയിലിയർ ആയിട്ടിരിക്കുന്ന ആൾക്കാരോട് എനിക്ക് പറയാനുള്ളത്, ദീപികയും അതിൽ പറഞ്ഞിട്ടുള്ളത്, അതായത് നമ്മൾ പ്രണയത്തിലായിരിക്കുമ്പോൾ നമ്മളുടെ ഹാപ്പിനെസ് നിർണ്ണയിക്കുന്നത് മറ്റൊരാളുടെ പ്രസൻസ് ആണ്. അതായത് അവരുടെ ഫോൺ വിളിയാവാം, മെസ്സേജ് ആവാം, പ്രസൻസ് ആവാം. അങ്ങനെ നമ്മളല്ലാത്തൊരു വ്യക്തിയിലാണ് സന്തോഷം കണ്ടെത്തിക്കൊണ്ടിരുന്നത്. ഈ ഒരു ഫെയിലിയർ ആയിരിക്കുന്ന അവസ്ഥയിൽ ആ ഒരാൾ നമ്മളെ വിട്ടിട്ട് പോകുമ്പോൾ നമ്മളൊരു ശൂന്യമായ ഒരു അവസ്ഥയിലെത്തുന്നു. പക്ഷെ നമ്മൾ വീണ്ടും നമ്മൾക്ക് സ്വന്തമായിട്ട് ഹാപ്പിനെസ് കണ്ടെത്തേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മൾ ആ ഒരു സമയത്തുള്ളത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾ സ്വന്തമായി ഹാപ്പിനെസ് കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. ലവ് ഫെയിലിയർ എന്ന് പറയുന്നത് ഒരു വലിയ വിഷയം തന്നെയാണ്. അതിനെ പറ്റിയിട്ട് ഞാനൊരു വിശദമായിട്ട് വീഡിയോ ചെയ്യാം. ഇപ്പോൾ ഒരു കുഞ്ഞു കാര്യം പറയാം. അതായത് നമ്മൾ സാധാരണയായിട്ട് ഫെയിലിയർ ആയിട്ട് ഇരിക്കുന്ന ആളുകൾ ചെയ്യുന്നത് നെഗറ്റീവ് തോട്ട്സാണ് കാണുക, അല്ലെങ്കിൽ നമ്മുടെ മൈൻഡിലുള്ളതൊരു നെഗറ്റീവ് തോട്ട്സാണ്. അപ്പോൾ
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ കാണുക നെഗറ്റീവ് കോട്ട്സ് ആയിരിക്കും. അല്ലെങ്കിൽ നമ്മൾ തന്നെ എന്ത് ചെയ്യുന്നു വെച്ചിട്ടുണ്ടെങ്കിൽ ഗൂഗിളിലൊക്കെ പോയിട്ട് നെഗറ്റീവ് കോട്ട്സ് ഒക്കെ ഇടും. പിന്നെ നമ്മൾ ആ ഒരു പർട്ടിക്കുലർ വ്യക്തി കാണാനായിട്ട് അവർ ഏത് സോഷ്യൽ മീഡിയ ആണോ യൂസ് ചെയ്യുന്നത് അതിൽ പോയിട്ട് സ്റ്റാറ്റസ് ഒക്കെ ഇടും. അങ്ങനെയൊന്നും ചെയ്യാണ്ടിരിക്കുക. കാരണം അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർക്കൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം നമുക്ക് ഒരു വാല്യൂവും തരാതെ പോയ ഒരാൾക്ക് ഒന്നും തന്നെ ഫീൽ ചെയ്യില്ല. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു കാരണം കൊണ്ട് നെഗറ്റീവും ഉണ്ട്. കാരണം നമ്മളുടെ മൈൻഡിൽ ഒരുപാട് നെഗറ്റീവ് തോട്ട്സാണ് പോകുന്നത്. നമുക്ക് ഒട്ടും തന്നെ ഹാപ്പിനെസ് ഇല്ല. അപ്പോൾ വീണ്ടും ഈ ഒരു നെഗറ്റീവ് തോട്ട്സാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമുക്ക് വീണ്ടും ഇത് ഓവർകം ചെയ്ത് വരാനായിട്ട് പറ്റാതെ വരും. അപ്പോൾ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണുക. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കാണുന്നതെങ്കിൽ നമ്മുടെ മൈൻഡിൽ ഒരു കൺഫ്യൂഷൻ വരും. പോസിറ്റീവ് നെഗറ്റീവുമായിട്ട് നമ്മളൊരു സെൽഫ് ടോക്ക് ചെയ്യാം. നമുക്കിത് ഓവർകം ചെയ്ത് വരാൻ പറ്റും. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കാണാൻ പറ്റും, ചെയ്യാൻ പറ്റും. അങ്ങനെ വരുമ്പോൾ ഒരു കൺഫ്യൂഷൻ വരും. ഗ്രാജുവലി ഒരു ദിവസം കൊണ്ടൊന്നും നമുക്കിത് മാറ്റാൻ പറ്റുന്നതല്ല. എങ്കിലും ഗ്രാജുവലി അത് ഓവർകം ചെയ്ത് വരാനായിട്ട് ഈ ഒരു കാര്യം സഹായിക്കുന്നുണ്ടാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. കൂടാതെ നിങ്ങൾക്ക് ഹാപ്പിനെസ് ആണ് ഉണ്ടാവേണ്ടത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കഴിവുണ്ട്, പടം വരയ്ക്കാനോ പാട്ട് പാടാനോ കുക്ക് ചെയ്യാനോ എന്തും ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ആ ഒരു കഴിവിനെ നിങ്ങളതൊരു ഹാപ്പിനെസ് കൊണ്ടുവരുന്നൊരു സംഭവമായിട്ട് മാറ്റിയെടുക്കുക. ചിലപ്പോൾ നിങ്ങൾക്കിതൊരു കരിയറാക്കി തന്നെ മാറ്റാനായിട്ട് പറ്റുമായിരിക്കും. എല്ലാ സമയവും പരാജയമാണല്ലോ നമുക്ക് വിജയത്തിലേക്കുള്ള ചവിട്ടുപടി. നമ്മൾ വീണിട്ട് തന്നെയല്ലേ നടക്കാൻ പഠിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കോൺഫിഡൻസോടുകൂടി തന്നെ നിങ്ങളൊരു സന്തോഷം കണ്ടെത്താനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൽ നിന്ന് പുറത്തു വരാനായിട്ട് പറ്റുന്നതാണ്. ഈ കോട്ടിൽ പറഞ്ഞതുപോലെ തന്നെ സോഷ്യൽ മീഡിയ നമ്മൾക്ക് ഈ ഒരു ഡിപ്രഷന് വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. കാരണം നമ്മളൊരു സോഷ്യൽ മീഡിയ യുഗത്തിലാണ് ജീവിക്കുന്നത്. നമ്മുടെ വിരൽത്തുമ്പിലാണ് എല്ലാം തന്നെ കിട്ടുന്നുണ്ട്. പക്ഷേ ഇതിനൊരു നെഗറ്റീവ് ഉണ്ട്. കാരണം എന്ന് പറയുന്നത് നമുക്ക് വേറൊരാൾ എന്ത് ചെയ്യുന്നു എന്നൊക്കെ വേഗം തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. സാധാരണയായിട്ട് ആളുകൾ ചെയ്യുന്ന കുറച്ച് പേരെങ്കിലും ചെയ്യുന്ന ഒരു കാര്യമാണ്, അതായത് മറ്റുള്ളവരുടെ പ്രൊഫൈലിൽ പോയി സെർച്ച് ചെയ്ത് നോക്കിയിട്ട് അവർക്ക് ഒരുപാടുണ്ട് എന്ന് ചിന്തിച്ചിട്ട് അങ്ങനെ ഡിപ്രഷൻ അടിച്ചിരിക്കുക. അതായത് ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെ തന്നെ നമുക്ക് എന്തുണ്ട് എന്ന് ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് എന്തുണ്ട് എന്ന് ചിന്തിച്ചിട്ട് സ്വയം ഡിപ്രഷൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു അവസ്ഥയാണ് ഇതെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ആഗ്രഹം ഉണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും നിങ്ങൾ അതിനുവേണ്ടി പരിശ്രമിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെങ്കിൽ അത് ചേസ് ചെയ്യാനായിട്ട് നോക്കുക. അതിനുവേണ്ടി കഠിനമായിട്ട് പരിശ്രമിക്കുക. അതായത് നമ്മുടെ പാസ്റ്റ് കഴിഞ്ഞു പോയതാണ്, ഫ്യൂച്ചർ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. പക്ഷേ നമുക്ക് ഇപ്പോൾ ഉള്ള ഓപ്പർച്യൂണിറ്റി ഉള്ളത് പ്രസൻറ്റിലാണ്. അപ്പോൾ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രസൻറ്റിൽ ഹാർഡ് വർക്ക് ചെയ്യുക. എങ്കിൽ മാത്രമാണ് നമുക്കത് ഫ്യൂച്ചറിൽ റിസീവ് ചെയ്യാനായിട്ട് പറ്റുക. ആ ഒരു കാര്യം മനസ്സിലാക്കി നിങ്ങൾ ട്രൈ ചെയ്യുക. അല്ലാണ്ട് വേറെ ആളുടെ പ്രൊഫൈൽ നോക്കിയിട്ട് നിങ്ങളുടെ ടൈം വെറുതെ വേസ്റ്റ് ചെയ്യാണ്ടിരിക്കുക. ഇത്രയും കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇത് മാത്രമല്ല, ഡിപ്രഷൻ എന്ന് പറയുന്നത് ഒരു വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. നമുക്ക് ഇനിയും ഈ ഒരു വിഷാദ രോഗത്തിൻ്റെ കുറച്ച് സിംറ്റംസ് നോക്കാം. ആദ്യമായി ഉറക്ക കൂടുതൽ അല്ലെങ്കിൽ ഉറക്കക്കുറവ്, ഇത് രണ്ടും ഉണ്ടാവാറുണ്ട്. അതല്ല എങ്കിൽ വിശപ്പില്ലായ്മ അല്ലെങ്കിൽ അധികമായി വിശപ്പുണ്ടാവുന്നത്. പിന്നെ വേറൊരു റീസൺ എന്ന് പറയുന്നത് ഒന്നിനും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഏറ്റവും പരിചിതമായ ആൾക്കാരെ പോലും മറന്നു പോകുന്ന ഒരു അവസ്ഥ, സ്വയം സന്തോഷം കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥ, സ്വയം കൊള്ളാതാവുന്നു എന്ന് തോന്നുന്ന ഒരു അവസ്ഥ, അല്ലെങ്കിൽ മരിക്കുമെന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ മരിക്കണമെന്ന് തോന്നുന്ന ഒരു ടെൻഡൻസി, ഇതൊക്കെ ഈ ഒരു വിഷാദ രോഗത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഇങ്ങനെ ഒരു ലക്ഷണം ഉണ്ടെങ്കിലാണ് നിങ്ങൾക്ക് ഈ ഒരു രോഗമുണ്ടെന്ന് തോന്നുന്നത്. അതായത് ചെറിയൊരു സങ്കടമാണെങ്കിൽ ഇതൊരു രോഗമല്ല, അത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റും. ഇതുപോലെയുള്ള ഒരു 2-3 സിംറ്റംസ് നിങ്ങൾക്ക് ഉണ്ടെങ്കിലാണ് ഇതൊരു രോഗ അവസ്ഥയാണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയേണ്ടത്. ഇനിയും ഇത് നിങ്ങൾക്ക് തന്നെ മാറ്റാനായിട്ട് എന്തൊക്കെ ചെയ്യാനായിട്ട് പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തൊക്കെ ചെയ്തിട്ടാണ് ഇതിനൊരു പരിഹാരം കാണാൻ പറ്റുന്നതെന്ന് ഞാൻ പറയാം. ഇതിൽ ഓൾറെഡി ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതുപോലൊക്കെ തന്നെയാണ്, എങ്കിലും ഒന്നുകൂടെ പറയാം. ഒന്ന്, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആക്ടിവിറ്റി ചെയ്യുക. നേരത്തെ തന്നെ പറഞ്ഞതുപോലെ പാട്ട് പാടുകയോ പടം വരയ്ക്കുകയോ കുക്ക് ചെയ്യുകയോ, അങ്ങനെ നിങ്ങളുടെ മനസ്സിന് ആനന്ദം തരുന്ന എന്താണോ അത് നിങ്ങൾ ചെയ്യുക. അടുത്തതായിട്ട് പറയാനുള്ളത് ഉറക്കക്കുറവ്, ഉറക്കമില്ലായ്മയെ പറ്റിയിട്ട് സംസാരിച്ചു. കറക്റ്റായിട്ടുള്ളൊരു ഉറക്കം അത്യാവശ്യമാണ്. അപ്പോൾ നമ്മൾ 7 മുതൽ 8 മണിക്കൂർ വരെ നിർബന്ധമായിട്ടും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. ധാരാളം വെള്ളം കുടിക്കുക. വെള്ളം കുടിക്കുന്നത് നമ്മുടെ മൈൻഡിൻ്റെ നെഗറ്റീവ് തോട്ട്സൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും ധാരാളം വെള്ളം കുടിക്കുക. അതോടൊപ്പം തന്നെ ധാരാളം വെയിൽ കൊള്ളുക. വിറ്റാമിൻ ഡി നമ്മുടെ ശരീരത്തിൽ ഈ ഒരു നെഗറ്റീവ് തോട്ട്സൊക്കെ ഇല്ലാതാക്കി പോസിറ്റീവ് എനർജി നൽകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുകൊണ്ട് ധാരാളമായിട്ട് വെയിൽ കൊള്ളുക. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് ഓവർകം ചെയ്യാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു ഇൻറ്റൻസിറ്റി എനിക്ക് മനസ്സിലാവും. ഞാനും ഈ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോയിട്ടുള്ള ഒരാൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു സൈക്കോളജിസ്റ്റിൻ്റെ ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു രീതിയിൽ നോക്കാം. അല്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫാമിലി, ഫ്രണ്ട്സ് ആരോടെങ്കിലുമൊക്കെ ഇത് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് ഈ ഒരു വിഷയം ഏറ്റവും നന്നായിട്ട് പറയാൻ സാധിക്കും എന്ന് തോന്നുന്ന ഒരാളോട് ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് സംസാരിക്കുക. നിങ്ങൾക്ക് എന്നോട് പറയാനായിട്ട് തോന്നുന്നുണ്ട് എങ്കിൽ എന്നോട് തന്നെ സംസാരിക്കാം.
നമുക്കൊരു പേജ് ഉണ്ട്, ടിപ്സ് ഫോർ ലൈഫ് മലയാളം. അതിൽ നിങ്ങൾക്ക് എനിക്ക് മെസ്സേജ് ചെയ്യാം. എന്നോട് പറയാൻ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നോട് പറയാം. തീർച്ചയായിട്ടും എന്നെ കൊണ്ട് കഴിയുന്ന ഹെൽപ്പ് ഞാൻ നിങ്ങൾക്ക് ചെയ്യാം. ഈ വീഡിയോ ഞാൻ ചെയ്തിട്ടുള്ളത് വിഷമഘട്ടത്തിലൂടെ പോകുന്ന ആരുടെയെങ്കിലും ഹൃദയത്തെ ഒന്ന് തൊടാൻ പറ്റുമെന്ന വിശ്വാസം കൊണ്ടാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും മുഖത്ത് ഒരു ചിരി വിടർത്താനോ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാനോ ഈ വീഡിയോ കൊണ്ട് കഴിഞ്ഞു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ട്, ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ് മൈ ചാനൽ.